കേരളത്തിന്റെ പുണ്യപഥങ്ങളിൽ ഒരു വിശുദ്ധ പുഷ്പം കൂടി വിരിയുന്നു, എവു പ്രസ്യമ്മ. ജീവിച്ച കാലത്തെ പ്രാർത്ഥനയുടെ അമ്മയായി തന്നെ തേടിയെത്തിയ മക്കൾക്ക് തണലായിരുന്നു എവു പ്രസ്യമ്മ. ഈ നവംബർ 23-ന് എവു പ്രസ്യമ്മ വിശുദ്ധ പദവിയിലേക്കെത്തുമ്പോൾ അമ്മയുടെ കരുതലും സ്നേഹലാളനകളും ലോകത്തിനാകെ സ്വന്തമാകും. ജന്മം കൊണ്ടേ പുണ്യാളത്തിയായിരുന്നു എവു പ്രസ്യമ്മ. കൊന്ത മാതാവിന്റെ തിരുനാൾ ദിവസമായിരുന്നു ജനനം. 1877 ഒക്ടോബർ 17-ന് തൃശൂർ കാട്ടൂരിൽ എടുത്തുരുത്തി എലവത്തിങ്കൽ അന്തോണിയുടെയും കുഞ്ഞേത്തയുടെയും ഓമനമകളായി അവൾ പിറന്നു. റോസ എന്നായിരുന്നു മകൾക്ക് അവരിട്ട പേര്. ബാല്യത്തിന്റെ കളിചിരികളിൽ റോസ കൂട്ടുവിളിച്ചത് ഈശോയെയായിരുന്നു. പ്രാർത്ഥനപ്പാട്ട് പാടിയും പുണ്യകഥകൾ കേട്ടുമായിരുന്നു റോസ കുഞ്ഞുന്നാളിലെ ദൈവത്തിലേക്ക് ഐക്യപ്പെടാൻ തുടങ്ങിയത്. കർത്താവിന്റെ മണവാട്ടിയെന്ന ജീവിത നിയോഗത്തിലേക്ക് തിരിവെക്കാനുള്ള പ്രേരണയായിരുന്നു ശൈശവത്തിന്റെ ഓരോ രാപ്പകലും. നാട്ടിലെ പ്രമാണിയായിരുന്നു റോസയുടെ അച്ഛൻ അന്തോണി. മൂത്ത മകളെ തറവാട്ടു മഹിമയ്ക്കൊത്ത് വിവാഹം കഴിച്ചയക്കണമെന്നായിരുന്നു അന്തോണിയുടെ ആഗ്രഹം. റോസയ്ക്കിഷ്ടം ഈശോയുടെ മണവാട്ടിയാകാനും. റോസയുടെ അനുജത്തി കൊച്ചുത്രേസ്യയെ മഠത്തിൽ അയക്കാനായിരുന്നു അച്ഛൻ ആഗ്രഹിച്ചിരുന്നത്. കന്യാസ്ത്രീമാർ വരുമ്പോൾ കൊച്ചുത്രേസ്യയെ കണ്ടാൽ തന്റെ ആഗ്രഹം നടക്കാതെ പോകുമോ എന്ന് ഭയന്ന് അനുജത്തിയെ പത്തായപ്പുരയിൽ ഒളിപ്പിക്കുക പോലും ചെയ്തിട്ടുണ്ട് കുഞ്ഞു റോസ. പക്ഷേ വസൂരിയുടെ രൂപത്തിൽ കൊച്ചുത്രേസ്യയെ മരണം കവർന്നപ്പോൾ റോസയ്ക്ക് തന്റെ സ്വാർത്ഥതയോർത്ത് സങ്കടപ്പെടാനേ കഴിയുമായിരുന്നുള്ളൂ. ആയിടയ്ക്കാണ് ദൈവനിയോഗം പോലെ കൂനമ്മാവ് മഠത്തിൽ നിന്ന് രണ്ട് കന്യാസ്ത്രീകൾ വീട്ടിലെത്തിയത്. റോസയെ മഠത്തിലയക്കണമെന്ന അവരുടെ നിർബന്ധവും കൊച്ചുത്രേസ്യയുടെ വേർപാടുണ്ടാക്കിയ സങ്കടവും അന്തോണിയുടെ മനസ്സുമാറ്റി. ദൈവേഷ്ടത്തിന്റെ നിറവേറ്റലിന് മാതാപിതാക്കൾ പൂർണ്ണ സമ്മതം നൽകി. അങ്ങനെ റോസ ഏവു പ്രസ്യമ്മയെന്ന പുണ്യത്തിലേക്ക് പദം വെച്ചു. ഏവു പ്രസ്യയുടെ അധരത്തിൽ നിന്ന് പിന്നീട് പ്രാർത്ഥനയൊഴിഞ്ഞ നേരമുണ്ടായിട്ടില്ല. വിരൽത്തുമ്പിൽ നിന്ന് ജപമാലയൊഴിഞ്ഞ കാഴ്ചയും കണ്ടിട്ടില്ല. ചാവറയച്ചൻ സ്ഥാപിച്ച CMC സഭയുടെ കൂനമ്മാവ് മഠത്തിൽ 1889-ലാണ് റോസ ചേരുന്നത്. പെൺകുട്ടികൾക്കായി സ്ഥാപിച്ച ബോർഡിംഗിൽ പഠനം. 8 വർഷത്തെ പഠനശേഷം 1898 May 10 സഭാവസ്ത്രം സ്വീകരിച്ചു. തൊട്ടടുത്ത വർഷം January 10 ശിരോവസ്ത്രവും സ്വീകരിച്ചു. വാഴ്ത്തപ്പെട്ട ചാവറ പിതാവ് പകർന്നു തന്ന കാരിസം, ഭക്തിയും കർമ്മവും സമന്വയമായി സമ്മേളിപ്പിച്ചുകൊണ്ട് ദൈവൈക്യത്തിൽ ജീവിക്കുകയും മറ്റുള്ളവരെ വിശുദ്ധിയിലേക്ക് ആനയിക്കുകയും ചെയ്യുവാനുള്ള വിളിയാണ് എവു പ്രസ്യമ്മ സ്വീകരിച്ചത്. ആരാലും അറിയപ്പെടാത്ത ഒരു വിശുദ്ധിയായി തീരുവാനാണ് അമ്മ ആഗ്രഹിച്ചത്. എന്നാൽ ഇന്ന് അമ്മ ആഗോള സഭയിൽ വണക്കത്തിനായി അൾത്താരയിലേക്ക് ഉയർത്തപ്പെടുകയാണ്. അതുപോലെ തന്നെ അമ്മ ജീവിതത്തിലൂടെ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, എങ്കിലും വലിയവനെ സ്വന്തമാക്കുകയും മറ്റുള്ളവരെ ആ വലിയവനിലേക്ക് ദൈവത്തിലേക്ക് ആകർഷിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്തു. അസാധാരണ ആത്മീയ അനുഭവങ്ങളുടെ നാളുകളായിരുന്നു എവു പ്രസ്യയുടെ സന്യാസം. സ്വർഗവാസികളും പൈശാചിക ശക്തികളും ഇടപെടലുകൾ നടത്തിയ അത്യപൂർവത. ദൈവദർശനങ്ങളും വെളിപാടുകളും ഉൾപ്രേരണകളും കൊണ്ട് നിറഞ്ഞൊഴുകി ആ ജീവിതം. രോഗപീഠകൾ അലട്ടിയപ്പോഴും മരണമുഖത്തുനിന്ന് അത്ഭുതകരമായി തിരിച്ചു വന്നപ്പോഴും മഠമൊരുക്കിയ ദേവാലയ പരിസ്ഥിതിയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നപ്പോഴുമൊന്നും ഈ ആഘോഷത്തിന്റെ മണിനാദത്തിന് ആവൃത്തി കുറഞ്ഞില്ല. അതിന്റെ താളം എവു പ്രസ്യയ്ക്ക് നൽകിയ ആത്മീയ സന്തോഷത്തിനും കുറവുണ്ടായില്ല. ഭക്തിയും സ്നേഹവും കാരുണ്യവും കൊണ്ട് പൂരിതമായിരുന്നു എവു പ്രസ്യമ്മയുടെ ജീവിതം. തെളിയും മുതൽ അണയും വരെ പ്രകാശം പരത്തി ഇല്ലാതാകുന്ന ഒരു മെഴുകുതിരി പോലെ. അതിന്റെ ഓരോ ഘട്ടത്തിലും അമ്മ എടുത്തണിഞ്ഞ വേദനയും സങ്കടവുമെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നു. മഠത്തിലെ പഴകിയ ഭക്ഷണം മാത്രം കഴിച്ചു. അരയിൽ മുള്ളരഞ്ഞാണമിട്ടു.
തലയിണയ്ക്ക് പകരം ഇരുമ്പുതകിടും മരക്കട്ടയും വെച്ചുറങ്ങി. ഇത്രയും പീഠകൾ അമ്മ സഹിച്ചത് എന്തിനുവേണ്ടിയാകും? മാനുഷികതയെ അടക്കി നിർത്തി ദൈവികതയെ പുൽകാനുള്ള അടങ്ങാത്ത ആഗ്രഹത്തിൽ നിന്ന് ഉയർക്കൊണ്ട പ്രേരണകളാവില്ലേ അത്? ഏവപ്രാസ്യമ്മ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവർ വർഷിച്ച ജീവിതം കൊണ്ട് ഇവിടെ നിവർത്തിച്ച പുണ്യങ്ങളുടെ പേരിലാണ് ഞാൻ ഒരു സെക്യുലർ സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് നോക്കി അവരൊരു വിശുദ്ധിയായി അംഗീകരിക്കുന്നത്. ഞാൻ ഭാഗഭാക്കായിട്ടുള്ള ഈ സമൂഹത്തിന് അവരിൽ നിന്ന്, അവരുടെ കർമ്മ ശുശ്രൂഷകളിൽ നിന്ന് എന്ത് ലഭിച്ചു, ഏതർത്ഥത്തിലാണ് ഈ സമൂഹം അവരിൽ ഒരു വിശുദ്ധി കാണുന്നത് എന്നതാണ് അന്വേഷണം. അവിടെ അവരുടെ ആത്മാവ് സ്ഥിതി ചെയ്തിരുന്നത് അവരുടെ ശരീരത്തിലാണെങ്കിൽ ആ ശരീരത്തെ നമ്മൾ ആദ്യം കാണേണ്ടിയിരിക്കുന്നു. ആ ശരീരത്തിൽ കാമനകൾ ഉണ്ടായിരുന്നു, അവർ തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ആസക്തികളെ അടക്കാൻ വേണ്ടിയാണ് ഞാൻ സ്വയം പീഡ ഭരിക്കുന്നത്. ആത്മാവിൻ്റെ ബോധാബോധങ്ങളുടെ എഴുത്തു പലകയാണ് ശരീരമെന്ന് ഗുരുക്കന്മാർ പണ്ടേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എബിപ്രാസ്യമ്മ ഒരു മനുഷ്യ സ്ത്രീയായാണ് ജനിച്ചത്, മനുഷ്യ സ്ത്രീയായാണ് ജീവിച്ചത്. അവരുടെ മനസ്സിൻ്റെ പ്രയോറിറ്റീസ്, മുൻഗണനകൾ ആത്മാവിൻ്റെ വിളിക്കൊത്ത് അവർ സ്പിരിച്വാലിറ്റിക്ക് വേണ്ടി പകുത്തെടുക്കുകയായിരുന്നു. അതിനിടയ്ക്ക് വ്യതിഭ്രംശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, സ്വാഭാവികമായും എല്ലാ അമ്മ പെറ്റ മനുഷ്യ സ്ത്രീകളെയും പോലെ. പക്ഷേ ആ വ്യതിഭ്രംശങ്ങളിൽ നിന്നും മനസ്സിനെ വിടർത്തിയെടുത്ത് തൻ്റെ ആത്മ ഐക്യമുള്ള, ഹൃദയ ഐക്യമുള്ള ആരാധനയുടെ സമമായ ജീവിതത്തിൻ്റെ വിശുദ്ധിയുടെ തലങ്ങളിലേക്ക്, ആത്മീയതയുടെ തലങ്ങളിലേക്ക് വീണ്ടും വ്യാപരിപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ അവരുടെ ജീവിതം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പൂനമ്മാവിലും ഒല്ലൂരിലും മണലൂരിലും അമ്പഴക്കാട്ടുമായിട്ടായിരുന്നു എവുപ്രാസ്യമ്മയുടെ സന്യാസ ജീവിതം. 1900 മെയ് 24 ഒല്ലൂരിലെ മഠം സ്ഥാപിച്ചപ്പോൾ നവസന്യാസിയായി വ്രതവാഗ്ദാനം ചെയ്തു. 48 വർഷം അമ്മ ഇതേ മഠത്തിൽ കഴിഞ്ഞു. എവുപ്രാസ്യയുടെ ആത്മീയ ജീവിതത്തിനും ഭൗതിക നന്മകൾക്കും വേരുകൾ നൽകിയത് ഒല്ലൂർ മഠമാണ്. അമ്മയുടെ കയ്യിലെ കൊന്തമണികളും നാവിലെ പ്രാർത്ഥനയും അണമുറിയാതെ ഒഴുക്കിയ അനുഗ്രഹങ്ങൾ കേട്ട് ദൂരദേശത്തുനിന്നുപോലും പ്രാർത്ഥനാ സഹായം തേടി ആളുകൾ എത്തുമായിരുന്നു. പ്രവാചകസ്വരത്തിൻ്റെ വിളംബരമോ ആൾദൈവ പ്രതിഷ്ഠയോ ആയിരുന്നില്ല അത്. അങ്ങനെ ആകരുതെന്ന് അമ്മ തീരുമാനിച്ചുറപ്പിക്കുകയും ചെയ്തിരുന്നു. മാള സ്നേഹഗിരിയിലെ സിസ്റ്റർ ഗൊരേറ്റി ഇപ്പോഴും പറയും അതേക്കുറിച്ച്. സിസ്റ്റേഴ്സിൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ എല്ലാവരുടെയും നമ്പർ വാങ്ങിച്ച് കൊടുക്കും സിസ്റ്റേഴ്സിന് പ്രാർത്ഥിക്കാനായിട്ടും. എൻ്റെ നമ്പർ കിട്ടിയത് എപ്രാസ്യമ്മയ്ക്കണം. അപ്പോൾ എപ്രാസ്യമ്മ എന്നെ വിളിച്ച് കണ്ടു, മുൻകൂട്ടി കണ്ട് അങ്ങനെ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ജയിക്കില്ല അമ്മയും ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കില്ല, മോള് ഈശോയുടെ മോളാവാൻ ഞാൻ പ്രാർത്ഥിക്കാം. പക്ഷേ അന്ന് എനിക്ക് അങ്ങനെ വിശ്വാസമൊന്നും തോന്നിയില്ല. പ്രാർത്ഥിക്കുന്നു പറഞ്ഞെങ്കിലും, എപ്രാവശ്യം പ്രാർത്ഥിക്കുന്നു പറഞ്ഞെങ്കിലും ഞാൻ പരീക്ഷയ്ക്ക് ജയിക്കില്ല, പരീക്ഷയ്ക്ക് ജയിക്കാൻ പ്രാർത്ഥിക്കില്ല എന്നല്ലേ പറഞ്ഞേ. അപ്പോൾ അത് കാരണം ആ വിശ്വാസം എനിക്കില്ല. ഉൾചിന്തകളും പ്രവർത്തനങ്ങളും വിശുദ്ധിയുടെ പടവുകളിലേക്ക് തന്നെ ഉയർത്തുകയാണെന്ന ബോധ്യമുണ്ടായിരുന്നിട്ടും താനും ദൈവവുമല്ലാതെ ആരും അതൊന്നും അറിയരുതെന്ന ശാഠ്യമുണ്ടായിരുന്നു എവുപ്രാസ്യമ്മയ്ക്ക്. എങ്കിലും തൻ്റെ ആത്മാവിൽ എഴുതപ്പെടുന്ന വെളിപാടുകൾ ആത്മീയ പിതാവും തൃശൂർ ബിഷപ്പുമായിരുന്ന ജോൺ മേനാച്ചേരി പിതാവിനെ അറിയിക്കണമെന്ന അനുസരണ അമ്മ പാലിച്ചു. വായിച്ചു കഴിഞ്ഞാൽ കീറിക്കളയണമെന്ന അപേക്ഷയോടെയായിരുന്നു ആ കത്തുകളെല്ലാം. പക്ഷേ തിരിച്ചറിവിൻ്റെ വെളിപാടിൽ മേനാച്ചേരി പിതാവ് ആ അപേക്ഷ തള്ളിക്കളഞ്ഞു. ഒന്നുപോലും നഷ്ടപ്പെടാതെ ആ കത്തുകൾ അദ്ദേഹം സൂക്ഷിച്ചു. എവുപ്രാസ്യയുടെ ജീവിതത്തിൻ്റെ നിഴലെങ്കിലും നമുക്ക് ലഭിക്കുന്നത് ഈ കത്തിലെ വരികളിലൂടെയാണ്. പിതാവ് കാലം ചെയ്ത ശേഷം 3 പതിറ്റാണ്ട് കൂടി അമ്മ ജീവിച്ചു. എഴുതപ്പെടാതെ പോയ എത്രയോ ദൈവിക ഇടപെടലുകൾ ഇക്കാലയളവിൽ എവുപ്രാസ്യയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നിരിക്കണം. ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കൂടെ ജീവിച്ചിട്ടുണ്ട്. 1 വർഷം ഇവിടെ തന്നെ അമ്മ കൂടിയായിരുന്നു ജീവിച്ചത്. അപ്പോൾ അതും ദൈവത്തിൻ്റെ പദ്ധതിയിലെ ഒരു 17 വയസ്സേ ഉള്ളൂ അന്ന് എനിക്ക്, ഞാൻ നോവീസായിട്ട് ഇവിടെ ജീവിക്കുമ്പോൾ 1 വർഷം അമ്മയുടെ കൂടെ. അപ്പോൾ അമ്മ നടക്കണതും, ഞാൻ ഏറ്റവും ഇളയ ചെറിയ കൊച്ചായിരുന്നു. അനുഭവം അമ്മ ഈ ശബ്ദം കേട്ടിട്ട് അമ്മ വടികുത്തി പിടിച്ച് പോകുന്ന ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞ് നോക്കിയപ്പോൾ അമ്മയാണ് വരണേ. ഒന്ന് സമാധാനമായി എനിക്ക്. അങ്ങനെ പോയി ഞങ്ങളുടെ കൂടെ ആരാധനയ്ക്ക് വരും അമ്മ. ഓരോ കാര്യങ്ങളും അമ്മ ചെയ്യുന്നതൊക്കെ ഞാൻ ചെറിയ സിസ്റ്റർ ആയതുകൊണ്ട് കണ്ണിങ്ങനെ മിഴിച്ച് നോക്കി ഞാൻ കണ്ടുപിടിക്കും എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ നോക്കി
അങ്ങനെ ഒരു വർഷം അമ്മയുടെ കൂടെ നിന്ന് അമ്മ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണത്. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ അമ്മ ഓടി വരും ഞങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കാൻ. അപ്പോൾ അമ്മയ്ക്ക് കൂട്ടുകിട്ടുന്നത് വലിയ ഇഷ്ടമാണ് പ്രാർത്ഥിക്കാനായിട്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ പോയി. ഒരു കൊല്ലം കഴിഞ്ഞ് ഞാൻ പോയി. രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് അമ്മ മരിക്കണേ. അപ്പോൾ പിന്നത്തെ ബാച്ചുകാർക്ക് രണ്ട് മാസമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഒരു വർഷം അമ്മയെ കാണാനും മനസ്സിലാക്കാനും അമ്മയോട് കൂടെ ജീവിക്കാനും മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ഞങ്ങൾ കൊച്ചുങ്ങൾ ഞങ്ങൾക്ക് വല്ലപ്പോഴും അമ്മമാരോട് സംസാരിക്കാനും അതുള്ളൂ. അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ സൈഡിലാണ് അവിടെ ആ മുറിയിൽ ഉല്ലാസ സ്ഥലത്ത് അമ്മ ഇരിക്കാറ് വലിയ സിസ്റ്റേഴ്സായിട്ട്. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ വലിയ സന്തോഷമായിട്ട്, പല്ലുണ്ടായിരുന്നില്ല അന്ന്, പല്ല് വെക്കലൊന്നും അന്ന് കാലത്തില്ല. അപ്പോൾ വലിയ സന്തോഷമായി ഞങ്ങൾ പറയുമ്പോൾ ചിരിച്ച് ഞങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ ഇന്നും ഓർക്കണം. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം എന്നെ ഈ കോറിഡോറിൽ വെച്ച് നിർത്തി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അടുത്ത ബന്ധം പുലർത്താനായിട്ട് ദൈവം അന്നേ എന്നെ നിയോഗിച്ച് അതിനുവേണ്ട ഒരുക്കങ്ങൾ തന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം. ഏബ്രഹാമ വിശുദ്ധയായി, അതിന് ദൈവം എന്നെ ഉപയോഗിച്ചല്ലോ എന്നുള്ള വലിയ ചാരിതാർത്ഥ്യത്തിലാണ് ഞാനിപ്പോൾ. ആത്മീയതയ്ക്കൊപ്പം സാമൂഹിക മണ്ഡലത്തിൽ കൂടി എവുപ്രാസ്യമ്മയുടെ ജീവിതാക്ഷരങ്ങളെ വായിച്ചെടുക്കണം. മേനാച്ചേരി പിതാവിനയച്ച കത്തുകളിലൂടെ അമ്മയുടെ ജീവിതം വായിക്കുമ്പോൾ ആത്മീയതയ്ക്കൊപ്പം സാഹിത്യത്തിന്റെ സൗന്ദര്യവും മുറ്റി നിൽക്കുന്നുണ്ട് ഓരോ വരികളിലും. പെണ്ണെഴുത്തിന്റെ ആദ്യ രൂപങ്ങളിൽ ഒന്നായി കാണാം ഇതിനെ. തമിഴിന്റെയോ സംസ്കൃതത്തിന്റെയോ അധിക ബാഹുല്യമോ കലർക്കോ പ്രത്യക്ഷമല്ലാത്ത ആ കാലഘട്ടത്തിലെ 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിലെ മലയാള ഗദ്യത്തിൻ്റെ ഏറ്റവും എന്താ പറയുക, ഏറ്റവും കൃത്യതയുള്ള ഏറ്റവും വൃത്തിയുള്ള ഒരു ദൃഷ്ടാന്തമായിട്ട് കൂടി ഭാഷാ ഗവേഷകർ ആ കത്തുകളെ കാണേണ്ടിയിരിക്കുന്നു. ആ കത്തുകളിൽ മറ്റൊന്നുകൂടി നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തി തരുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ സ്വന്തം മനസ്സ് നോക്കി ആ മനസ്സിലെ വിചാരധാരകളെ, ബോധധാരകളെ അക്ഷരങ്ങളായി പ്രകാശിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ആത്മപ്രകാശനത്തിൻ്റെ എഴുത്ത് വഴി ആ കാലഘട്ടത്തിലെ മറ്റൊരു ദൃഷ്ടാന്തം നമ്മുടെ മുമ്പിലില്ല. പെണ്ണെഴുത്തെന്നൊക്കെ പിന്നീട് പറയാൻ തുടങ്ങുന്ന സ്ത്രീ സ്വന്തം മനസ്സ് നോക്കി എഴുതുന്നു, അല്ലെങ്കിൽ സ്വന്തം മനോകൽപ്പനകൾ അക്ഷരങ്ങളായി പകുത്തു വയ്ക്കുന്നു എന്ന് പറയുന്ന എഴുത്ത് വഴി, ആ എഴുത്ത് വഴിയിലെ ആദ്യ സാക്ഷ്യം എന്ന് പറയുന്നത് പോലും മലയാള ഭാഷ ഒരുപക്ഷെ കണ്ടെത്തുക എബ്രഹാമയുടെ കത്തുകളിൽ നിന്നുകൂടിയാകും. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ശാക്തീകരണം എന്നിവയിൽ അമ്മ ശ്രദ്ധ വച്ചു. പെൺകുട്ടികളെയും വീട്ടമ്മമാരെയും കരകൗശല തൊഴിലുകൾ പഠിപ്പിച്ചു. സ്ത്രീ ശാക്തീകരണത്തിന്റെ പല മാതൃകകളും അമ്മയുടെ പ്രവർത്തനങ്ങളിൽ ഉടനീളം കാണാം. ഒരു മഠത്തിന്റെ 4 ചുവരുകൾക്കുള്ളിൽ അടച്ചിടപ്പെട്ടൊരു ജീവിതമായിരുന്നു അവരുടേതെന്നുള്ളത് നാം ചോദിച്ചറിയേണ്ടതും അന്വേഷിച്ചറിയേണ്ടതുമായ വസ്തുതയാണ്. ആ അവരുടെ സന്യാസിനി സമൂഹത്തെ, ആ സഭയെ സ്ഥാപിച്ചത് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനും കൂടെ ചേർന്നാണ്. അദ്ദേഹം അവർക്ക് നിഷ്ഠപ്പെടുത്തി കൊടുത്തിട്ടുള്ള അവരുടെ കർമ്മം എന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണമാണ്. പ്രാർത്ഥനയോടൊപ്പം, വിദ്യാദാന ശുശ്രൂഷയോടൊപ്പം സ്ത്രീകൾക്ക് കൈത്തൊഴിലുകളും കരകൗശല തൊഴിലുകളും ചെയ്യുന്നതിന് വേണ്ട പരിശീലനം നൽകുക എന്നുള്ളതാണ്. സ്വാഭാവികമായും തൻ്റെ മുൻഗാമികളായ സീനിയർ നൺസിനെ പോലെ തന്നെ, മറ്റ് കന്യാസ്ത്രീകളെ പോലെ തന്നെ എബ്രഹാമയും കൂനമ്മാവിലും അവർ വസിച്ചിരുന്ന പലയിടങ്ങളിലും വീടുകൾ തോറും കയറി ഇറങ്ങി നടന്ന് പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഉത്ബോധിപ്പിച്ച് എതുക്കുന്താത്തുകളിൽ വന്ന് താമസിച്ചാലുള്ള സുരക്ഷിതത്വത്തിൻ്റെയും നന്മയുടെയും ഏറ്റവും വലിയ ഗുണഭോക്താവായി സ്വന്തം മാതൃക അവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ബോധവൽക്കരണത്തിന് തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടാകും. വീട്ടമ്മമാരെ കരകൗശല തൊഴിലുകൾ പഠിപ്പിച്ച് സ്വന്തം വരുമാന സ്രോതസ് കണ്ടെത്തിക്കൊണ്ട് ആത്മാഭിമാനത്തോടെ സമൂഹ മധ്യത്തിൽ തലയുയർത്തി നിൽക്കുന്നതിന് വേണ്ടിയുള്ള പ്രചോദനവും പ്രകോപനവുമായി മാറിയിട്ടുണ്ടാകും. അത്തരത്തിൽ അവരനുഷ്ഠിച്ച സാമൂഹ്യ സേവനങ്ങളെ കൂടി മുൻകൂട്ടി കാണുമ്പോഴാണ് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ധാരയിൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുകൊണ്ട് ആദ്യം ആ യജ്ഞത്തിന് മുൻകൈയെടുത്ത മുന്നണി പോരാളികളിൽ ഒരാളായി കേരളീയ സമൂഹത്തിനെ എബ്രഹാമയെ തിരിച്ചറിയാൻ കഴിയുന്നത്. എഴുതപ്പെടാതെ പോയ, ഓർത്തു വെക്കാതെ പോയ, ആരും ഗൗനിക്കാതെ പോയ എത്രയോ പുണ്യനിമിഷങ്ങൾ. അപരന്റെ കണ്ണീരൊപ്പാനുള്ള പ്രാർത്ഥനകളെ അമ്മ പലപ്പോഴും യാഥാർത്ഥ്യത്തിലെത്തിച്ചു. കണ്ണീരൊഴുകിയ കവിൾത്തടങ്ങൾ തുടച്ച് ചുംബനം നൽകി. കോലഴിയിലെയും ഒല്ലൂരിലെയും മഠങ്ങളിൽ ഇതിന്റെ ജീവിക്കുന്ന സാക്ഷ്യങ്ങൾ ഇന്നുമുണ്ട്. ഈ മനസ്സുകൾ അമ്മയെ അന്നേ വിശുദ്ധയായി പ്രതിഷ്ഠിച്ചിരുന്നു.
അത് ചൊറിയേറ്റ തലയിൽ വെളിച്ചെണ്ണ തേച്ച് കുളിപ്പിക്കും അമ്മ. അത് കുളിച്ചു കഴിഞ്ഞ എന്തെങ്കിലും തിന്നാൻ കിട്ടും. ചൊറി മാറി അതോടുകൂടി അമ്മ തേക്ക് തേച്ച് കുളിപ്പിച്ച് എണ്ണപാത്രം എന്തുണ്ടായേ എണ്ണയും പാത്ര അമ്മ എവിടുന്ന കൊണ്ടുവന്ന അമ്മ ലോബിന്ന് ആ ഇതില് വെളിച്ചെണ്ണ മേടിച്ചു കൊണ്ടുവന്ന് കൊളംബിന്ന്. അപ്പൊ പിന്നെ ആർക്കും കൊടുക്കരുന്നു പറഞ്ഞ അമ്മ, ആർക്കും കൊടുക്കാറില്ല. എൻ്റെ ഇത് കാണാണ്ടായി എണ്ണയും പാത്രേ. എന്നിട്ട് പിന്നെ കാണാണ്ടായി എൻ്റെ ആകെ വിഷമായി. പിന്നെ അതിൻ്റെ ഞാൻ പറപ്പ് വരണേ ഇത് മൂളില് ചൊറിയായിട്ട് തേച്ചിട്ട് ആള് മറന്നില്ല കൊണ്ടുപോയില്ല. എന്നിട്ട് അത് അവിടുന്ന് ഞാൻ പോയി എടുത്തു വായട അവിടുന്ന്. വിശുദ്ധ പദവിയിലേക്കുള്ള അമ്മയുടെ യാത്രക്ക് സഭ ആദ്യ അംഗീകാരം നൽകിയത് 1986. തൊട്ടടുത്ത വർഷം ഓഗസ്റ്റ് 29 ദേവദാസ പദവിയിലേക്ക്, 2002 ജൂലൈ 5 ധന്യ പദവിയിലും 2006 ഡിസംബർ 3 വാഴ്ത്തപ്പെട്ടവളായും ഉയർത്തപ്പെട്ടു. യുവപ്രാസ്യമ്മയുടെ പ്രാർത്ഥനകളുടെ സാക്ഷാത്കാരങ്ങളെല്ലാം അത്ഭുതങ്ങളായിരുന്നു. അമ്മ ദൈവിക വിശുദ്ധിയിലേക്ക് മടങ്ങിയ ശേഷം ഇതെല്ലാം മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളുമായി. കല്ലേറ്റുംകര കണ്ടംകുളത്തി വീട്ടിൽ 7 വയസ്സുകാരൻ ജുവലിന്റെ അസുഖം ഭേദമാക്കിയതാണ് അമ്മയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താൻ തിരുസഭ തെളിവായി സ്വീകരിച്ചത്. ജുവലിനെ പോലെ നിരവധി പേർ അമ്മ ജീവിച്ചിരുന്നപ്പോഴും അതിനുശേഷവും പ്രാർത്ഥനാ സഹായത്തിന്റെ പുണ്യം നുകർന്ന എത്രയെത്ര സാക്ഷ്യങ്ങൾ. 2 ക്ലാസ് പഠിക്കുമ്പോൾ തൊണ്ടയിൽ മുഴയുണ്ടായി. അത് തൈറോയ്ഡായിരുന്നു. അത് ഡോക്ടറിൻ്റെ അടുത്ത് കഴിയപ്പോൾ അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്നു. അപ്പോൾ ഞങ്ങളുടെ കീ അന്ന് പൈസ അന്നുണ്ടായില്ല. അപ്പോൾ സ്കൂളിൽ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എൻ്റെ അമ്മയുടെ അമ്മ വാട്ടുകൂടെ പ്രഖ്യാപിക്കുന്നുണ്ട്. അത് കണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പിന്നെ പ്രാർത്ഥിച്ച് പിന്നെ കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നെ ഒരു ദിവസം എപ്പിസിയാമ സ്വപ്നത്തിന് തുടങ്ങി. ആ എപ്പിസിയാമ കൊന്തി കുറിച്ച് വന്ന് പിടിച്ച് എൻ്റെ തോളെ തുടർന്നുകൊണ്ട് പിന്നെ മഴ മാറിപ്പോയി. പിന്നെ ആശുപത്രി പോയി മാറി. പിന്നെ ഇവിടെ വന്ന് നേർച്ചയ്ക്കിട്ട് എഴുതിയിട്ട് അമ്മയെ തേടിയെത്തുന്നവർ ആദ്യം എത്തുക മഠത്തിനോട് ചേർന്നുള്ള പള്ളിയിലായിരുന്നു. മിക്കപ്പോഴും ദേവാലയത്തിൻ്റെ ഒരു കോണിൽ നിശബ്ദയായി അമ്മ പ്രാർത്ഥിച്ചിരിക്കുന്നുണ്ടാവും. അതായിരുന്നു ജീവിതാന്ത്യം വരെ യുവപ്രാസയുടെ രീതി. 1952 ഓഗസ്റ്റ് 29 നിത്യതയിലേക്കുള്ള യാത്രയിലും പ്രാർത്ഥനയും മന്ദഹാസവുമായിരുന്നു അമ്മയുടെ മുഖത്ത്. ജപമാലയുടെ ഓരോ രഹസ്യവും ചൊല്ലിത്തീർക്കുമ്പോൾ മുഖത്ത് വിടർന്നിരുന്ന അതേ ശാന്തത. കാലം 6 പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. പക്ഷേ യുവപ്രാസ്യമ്മ പുണ്യമായി നിറയുന്നുണ്ട് ഭക്തമനസ്സുകളിൽ ഇപ്പോഴും. ആ പ്രാർത്ഥനയും സ്നേഹവുമെല്ലാം ഇന്നും അനുഭവിക്കാനാകുന്നുണ്ട്. സങ്കടമൊപ്പാൻ കാവൽ മാലാഖയായി അമ്മ ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പുണ്ട് മക്കൾക്ക്. മറക്കില്ലൊരിക്കലും യുവപ്രാസ്യാമ്മയെ. അമ്മ തന്നെ എപ്പോഴും പറയും പോലെ, മരിച്ചാലും മറക്കില്ലാട്ടോ.